ഞാൻ സുനീഷ് കൊല്ലത്തുനിന്ന് കൂടെ നമ്മുടെ റമീസ് ബ്രോയും ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ മാടന്നടയിൽ MR എൻ്റർപ്രൈസസിലാണ്. അപ്പോൾ ഇന്ന് ഇവിടെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളും ഇവിടുത്തെ സ്റ്റാഫും മാനേജ്മെൻറ്റും റെഡി ആക്കിയിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ സുനീഷ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട് MR എൻ്റർപ്രൈസസ്. എന്നോടൊപ്പം ഉള്ളത് ഇതിൻ്റെ ഉടമയും നമ്മുടെ അടുത്ത സുഹൃത്തുമായ മഷൂദൊക്കെയാണ്. ചാനലിലേക്ക് സ്വാഗതം. നമസ്കാരം പറഞ്ഞിട്ട് എന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല. ഇപ്പോൾ പുതിയ കടയിലേക്ക് വന്നതാണല്ലേ? അതായത് നേരത്തെ ഉള്ള കട എനിക്കറിയാം, നമ്മുടെ ജംഗ്ഷനിലായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് മാറി കുറച്ചും കൂടി നല്ല ഫർണിച്ചറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് പുതിയ കട? കുഴപ്പമില്ല. നമ്മൾ പുതിയ കടയിലോട്ട് മാറുമ്പോൾ അതനുസരിച്ചുള്ള ബിസിനസ് കൂടുമല്ലോ. കൊടുത്തിട്ടുണ്ട് അല്ലേ? കുഴപ്പമില്ല, കൂടുതൽ നന്നായിട്ടുണ്ട്. അതെ അതെ. ഓക്കെ, ഇപ്പം ഫർണിച്ചറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ. നമുക്ക് കുറച്ച് സ്ഥല സൗകര്യങ്ങളുടെ കുറവുണ്ടായിരുന്നു, അതിപ്പോൾ ഇവിടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടല്ലേ? തീർച്ചയായിട്ടും. കൂടുതലും ഫർണിച്ചറാണോ ഹോം അപ്ലയൻസസ് ആണോ? അതോ അങ്ങനെയൊന്നുമില്ല. കസ്റ്റമർ ഏത് സാധനം ചോദിക്കുന്നു അത് കൊടുക്കാനായിട്ട് വില്ലിങ് ചെയ്യും. എല്ലാത്തിനും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബ്രാൻഡാണോ ഉദ്ദേശിച്ചത്? അങ്ങനെയൊന്നുമില്ല. എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. അതായത് ഇലക്ട്രോണിക്സ് ഫീൽഡിലുള്ള എല്ലാ ബ്രാൻഡുകളും ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഇപ്പം ഉദ്ഘാടനം പ്രമാണിച്ചും ഇതൊരു പുണ്യമാസം കൂടാണ്, എന്തെങ്കിലും കസ്റ്റമേഴ്സിന് അല്ല, ഇവിടെ ഓൾറെഡി നമുക്ക് അങ്ങനെ മറ്റുള്ള ഷോപ്പിനെക്കാട്ടിയും വ്യത്യസ്തമാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സാധനം വന്നാലും നമുക്ക് വരുന്നതിനെക്കാട്ടിയും ചെറിയൊരു മാർജിനിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം എത്ര വലിയ ചെറിയ ഷോപ്പായിരുന്നപ്പോഴും വലിയ ഷോപ്പായിരുന്നപ്പോൾ അതിൻ്റെതായുള്ള സെയിൽ നമുക്കുണ്ട്. അതായത് ലാഭം അധികം നോക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ഏത് ഷോറൂമിൽ പോയി ചെന്ന് നമ്മൾ ഏത് കസ്റ്റമർ വന്നാലും നമ്മൾ പറയുന്നത് നിങ്ങൾ എത്ര വലിയ ഷോറൂമിൽ ചെന്ന് റേറ്റ് എടുത്തിട്ട് വന്നാലും അതിനെക്കാട്ടി റേറ്റ് കുറച്ച് കൊടുക്കാം എന്നാണ് നമ്മൾ പറയുന്നത്. അതിവിടെ കൊടുക്കുകയും ചെയ്യും. അതിനകത്ത് ലാഭവും നഷ്ടം എന്നുള്ളതല്ല, അത്രയും ലാഭത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ പ്രോഫിറ്റിൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറേ എക്സിസ്റ്റിംഗ് കസ്റ്റമർ ഉണ്ട്. ആ കസ്റ്റമർ തന്നെ വരുന്ന കസ്റ്റമറൊന്നും വേറെ പോകാറുമില്ല. ഇവിടെ അത്രയും കസ്റ്റമറെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. എങ്ങനെയാണ് ഫിനാൻസ് സൗകര്യങ്ങളൊക്കെ ലഭ്യമാണ്? അപ്പോൾ ഒരു കസ്റ്റമർ വന്നാൽ ചിലർ ഇപ്പോൾ അറിയാമല്ലോ, കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുള്ള സമയമാണ്, അതുകൊണ്ട് തന്നെ റെഡി ക്യാഷിന് വാങ്ങാനുള്ള ഇത് കാണില്ല. അപ്പോൾ എങ്ങനെയാണ് ഫിനാൻസ്? കസ്റ്റമർ വരുമ്പോൾ കസ്റ്റമറിൻ്റെ കയ്യിൽ സാമ്പത്തികം ഇല്ലാന്നുണ്ടെങ്കിൽ ₹1 കൊടുത്തുകൊണ്ട് നമുക്കിവിടെ സാധനം എടുക്കാൻ പറ്റും. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ₹1 കൊടുത്തുകൊണ്ട് ഏത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതെ അതെ അതെ, വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. അധികം സമയം ഒന്നുമില്ല. നമ്മുടെ ബജാജിൻ്റെ സ്റ്റാഫ് ഇപ്പോൾ നമ്മൾ പുതിയ ഷോറൂം ആയതിനു ശേഷം ബജാജിൻ്റെ എക്സിക്യൂട്ടീവ് ഇവിടെ ഓൾറെഡി ഉണ്ട്. 5 മിനിറ്റ് മതി. 5 മിനിറ്റ് കൊണ്ട് കൃത്യമായ പ്രോസസ്സിങ്ങിലൂടെ സാധനങ്ങൾ എടുത്തു കൊടുക്കും. 1 മണിക്കൂറിനകത്ത് സാധനം ഡെലിവറി ചെയ്ത് വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ഇപ്പം ഞാൻ കണ്ടു, ഫർണിച്ചർ കണ്ടു, അപ്ലയൻസസ്, ഹോം അപ്ലയൻസസ് കണ്ടു, അത് കൂടാതെ മൊബൈൽ ഫോൺസ് കണ്ടു. ഓപ്പോയുടെ മൊബൈൽ ഫോൺ അത് ചെയ്യുന്നുണ്ടല്ലോ? അതെ അതെ ചെയ്യുന്നുണ്ട്. ഓപ്പോയുടെ മൊബൈൽ ഫോൺസ് ഉണ്ട്. ഓക്കെ, വളരെ നല്ല കാര്യം. അപ്പം ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, കടയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് വില കുറച്ച് കൊടുക്കുക മാത്രമല്ല വിൽപ്പനാനന്തര സേവനം. അതിലെങ്ങനെയാണ് MRൻ്റെയും അല്ല, സർവീസ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ആദ്യം ഒരു സാധനം എടുക്കാൻ ഒരു കസ്റ്റമർ വരുമ്പോൾ തന്നെ നമ്മൾ അവരുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു സർവീസ് സെൻ്ററിൽ ഇവിടെ നിന്ന് എടുക്കുന്ന ₹100 സാധനമാണെങ്കിലും ₹1 സാധനമാണെങ്കിലും ശരി തന്നെ ഒരു സർവീസ് സെൻ്ററിൽ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞങ്ങൾ കമ്പനിയായിട്ട് സർവീസ് സെൻ്ററോട് കോൺടാക്ട് ചെയ്ത് കസ്റ്റമറിന് വളരെ സുതാര്യമായ രീതിയിൽ ചെയ്തു കൊടുക്കപ്പെടും. ഓക്കെ, അപ്പം ഇക്കയുടെ ഒരു വിലയേറെ സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് വളരെ നന്ദി. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു വീഡിയോ റിവ്യൂ ചെയ്യാൻ ഞങ്ങളെ ക്ഷണിച്ചതിനും നമുക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി തന്നതിനും എൻ്റെയും റമീസ് ബ്രോയുടെയും പേരിൽ നന്ദി അറിയിക്കുകയാണ്, ഞങ്ങളുടെ ചാനലിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ വളരെ നന്ദി. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ് ഇതാണ്. പ്രമുഖ ജാപ്പനീസ് ഹോം അപ്ലയൻസസ് ബ്രാൻഡായ തോഷിബ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു മൾട്ടി ഡോർ റെഫ്രിജറേറ്റർ ആണ്. ഒരു 4 ഡോർ വരുന്ന ഒരു ലക്ഷറി റെഫ്രിജറേറ്റർ ആണ്. അത് സൈഡ് ബൈ സൈഡിനും കുറച്ച് മുകളിൽ നിൽക്കുന്ന ഒരു മോഡലാണ്. ഇത് 4 ഡോറിൽ വരുന്ന 687 ലിറ്റർ കപ്പാസിറ്റിയിൽ വരുന്ന ഒരു റെഫ്രിജറേറ്റർ ആണ്. ഒരു 687 ലിറ്ററിൽ ഗ്ലാസ് ഫിനിഷ്, ലക്ഷറി ഗ്ലാസ് ഫിനിഷിലാണ്. അതിൻ്റെ ഒരു എലഗൻറ്റ് ഡിസൈനാണ്. അതൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഗ്ലാസ് ഫിനിഷ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഫെദർ ടച്ച് കൺട്രോൾ പാനൽ ഡോറിൽ തന്നെ അവർ മൗണ്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ 4 ഡോറുകളാണ് വരുന്നത്. 4 ഡോറുകളിൽ തന്നെ 3 പ്രത്യേക കൂളിംഗ് കമ്പാർട്ട്മെൻറ്റുകളാണ്, ഇൻഡിപെൻഡൻറ്റ് കൂളിംഗ് കമ്പാർട്ട്മെൻറ്റുകളാണുള്ളത്. അതായത് താഴെയാണ് അതിൻ്റെ ഫ്രീസർ മൗണ്ട് ചെയ്തിരിക്കുന്നത്. സാധാരണ സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്ററുകളിൽ ലെഫ്റ്റ് സൈഡിൽ ഫ്രീസർ സോണും റൈറ്റ് സൈഡിലായിട്ടാണ് റെഫ്രിജറേറ്റർ വരുന്നത്. ഇത് അങ്ങനെയല്ല, ഇത് ടോപ്പ് ഫുള്ള് റെഫ്രിജറേറ്ററാണ്, താഴെ ഫ്രീസർ കമ്പാർട്ട്മെൻറ്റുമാണ് വരുന്നത്. അതിൽ തന്നെ ഈ 3 കമ്പാർട്ട്മെൻറ്റിനും പ്രത്യേകം ഇൻഡിപെൻഡൻറ്റ് കൂളിംഗ് സിസ്റ്റമാണ്. അതായത് ഇവിടെ ഒരു കൂളിംഗ് സെറ്റ് ചെയ്യാം, ഇതിനും പ്രത്യേകം കൂളിംഗ് സെറ്റ് ചെയ്യാം, ഇവിടെ റെഫ്രിജറേറ്ററിനും നമുക്ക് പ്രത്യേകം കൂളിംഗ് സെറ്റ് ചെയ്യാം. അത് മാത്രമല്ല, ഇത് താഴത്തെ ഭാഗം നമുക്ക് വേണമെങ്കിൽ ആവശ്യമെങ്കിൽ ഫ്രിഡ്ജായിട്ടും ഉപയോഗിക്കാം. അതായത് കൺവേർട്ടബിൾ മോഡലാണ് വരുന്നത്. ഒരു ഹൈബ്രിഡ് പ്ലാസ്മ ഡിയോഡൈസറാണ് ഇതിന് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഈ ടൈപ്പ് ഫ്രിഡ്ജിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാര സാധനങ്ങൾ, അതായത് എന്ത് വെച്ച് കഴിഞ്ഞാലും നോർമൽ ഫ്രിഡ്ജുകളിൽ വെക്കുന്നതിലും കൂടുതൽ കാലം അതിനകത്ത് കേടുകൂടാതെ ഇരിക്കും. അങ്ങനെ വെക്കുമ്പോൾ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലുകളൊന്നും ഇതിൽ ഉണ്ടാവുകയില്ല. പിന്നെ വരുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന് വരെ പ്രത്യേകം ട്രേ വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ താഴെ തന്നെ വീണ്ടും ഒരു ഒറിജിൻ ഫ്രഷ് ട്രേ വരുന്നുണ്ട്. അത് പിന്നെ അതിൻ്റെ കോസ്മെറ്റിക്സിന് വേണ്ടി ഒരു പ്രത്യേകം ട്രേ വരുന്നുണ്ട്. അതായത് ചില തണുപ്പ് വേണ്ടുന്ന കോസ്മെറ്റിക് സാധനങ്ങളുണ്ടല്ലോ, അത് വെക്കാൻ വേണ്ടിയിട്ടും കമ്പനി ഒരു
ട്രേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡോറിലും മൗണ്ട് ചെയ്തിട്ടുണ്ട് ട്രേസ്. ഇത് നമുക്ക് ഹൈറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ബോട്ടിൽസ് വെക്കാം, അതുപോലെ തന്നെ മറ്റു സാധനങ്ങൾ വെക്കാൻ പറ്റിയിട്ട് 2 ഡോറിലും മൗണ്ട് ചെയ്തിട്ടുണ്ട്. ഒരു എഗ് ട്രേ വരുന്നുണ്ട്. പിന്നെ ഫ്രീസർ സൈഡിലേക്ക് വന്നാലും ഐസ് ഡിസ്പെൻസർ ഇതിനകത്ത് മൗണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്ടിലിറ്റി ഫ്രീസ് ട്രേ അത് തന്നെ വരുന്നുണ്ട്. പിന്നെ മെഡിസിൻസ് വയ്ക്കാൻ വേണ്ടി പ്രത്യേകം ട്രേ കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ആൻറ്റി ബാക്ടീരിയൽ ഗ്യാസ്കറ്റ് ആണ് ഇതിൽ വരുന്നത്. ഇതിന് നമുക്ക് വിളക്കെടുത്ത് വാഷ് ചെയ്ത് കഴുകിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇൻവെർട്ടർ കമ്പ്രസറാണ് കമ്പനി ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ട് കൺസപ്ഷൻ വളരെ കുറവായിരിക്കും. അതായത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു അതിനനുസരിച്ചായിരിക്കും കറണ്ട് വരുന്നത്. നമ്മൾ എത്രമാത്രം തുറക്കുന്നു അടയ്ക്കുന്നു അതിനനുസരിച്ചിരിക്കും കുറവ് വരുന്നത്. അതായത് ഈ രീതിയിൽ നമ്മൾ തുറക്കുമ്പോൾ കൂടുതൽ ചൂട് കാറ്റ് അകത്തേക്ക് കയറി വീണ്ടും അത് തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള കറണ്ടേ എടുക്കുകയുള്ളൂ. മാത്രമല്ല കമ്പനി 10 വർഷം ഇതിന് കമ്പ്രസറിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. 1 വർഷം ഫുൾ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തോഷിബയുടെ തന്നെ സർവീസ് ഫ്രാഞ്ചൈസികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലഭ്യമാണ്.